Hi friends, I'm Jomon. I'm from St. Thomas Malangara Catholic Church Body. നമ്മളിപ്പോ KFC ന് മുമ്പാണ് നിൽക്കുന്നത്. KFC ചിക്കൻ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഈ ലോക്ക്ഡൗൺ സമയത്ത്. അതുകൊണ്ട് വീട്ടിൽ തന്നെ എങ്ങനെ KFC ചിക്കൻ അടിപൊളിയായിട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ KFC ചിക്കൻ ചെയ്യാൻ വേണ്ടി കടയിൽ പോയിട്ട് 1 കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. നമ്മൾ എങ്ങനെ ഈ പീസ് എടുക്കണം വെച്ചാൽ ബിരിയാണി എടുത്തില്ല, അത്ര സൈസിന്റെ പീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഓട്സ്, അരിമാവ്, കോൺഫ്ലവർ മാവ്, ചില്ലി പൗഡർ, പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, 2 മുട്ട, ലെമന്, പിന്നെ നമുക്കൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച പേസ്റ്റാണ്. അതിനകത്ത് ഇച്ചിരി ചെറിയ വെങ്കായം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ഞത്തോള്, ഗരം മസാല. എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രോസസ്. ആദ്യം നമ്മൾ ഈ ചിക്കൻ കഴുകിയെടുക്കണോ, അപ്പോഴേ അതിനകത്തുള്ള ഒരു ബാക്ടീരിയ വൈറസ് കൊണ്ട് പോകും. ഒരു 3 പ്രാവശ്യം എങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ ചിക്കൻ. ചിക്കൻ കഴുകുമ്പോൾ അതിനകത്ത് ഈ 1 സ്പൂൺ അതായത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇച്ചിരി ഉപ്പ് എനിക്ക് ആവശ്യത്തിന് കിട്ടോ. KFC ചിക്കന് ആ ചിക്കന് മൊത്തം ഉപ്പായിരിക്കും. ആ സാൾട്ടിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടാനാണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തോ. നിങ്ങൾ കടയെ വാങ്ങിച്ചിട്ട് വന്ന ചിക്കൻ അറ്റ്ലീസ്റ്റ് 3 പ്രാവശ്യങ്ങളിൽ നിങ്ങൾ കഴുകിയെടുക്കണം. ഇതുകൊണ്ട് നമ്മളിപ്പോൾ ചിക്കൻ റെഡിയായി. ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുരുമുളക് പൊടി ഇടുവാണ്, 1 സ്പൂണാണ്. പിന്നെ ഉപ്പ് 1 സ്പൂണ്. പിന്നെ മഞ്ഞപ്പൊടി 1/2 സ്പൂണ്. ഗരം മസാല 1 സ്പൂണ് അളവൊന്ന് ഇടുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി പൗഡർ നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്ക് ഇടാം. ഞാനിപ്പോൾ 2 സ്പൂണാണ് ഇടുന്നത്. ഇതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ മസാല ഇറങ്ങിയിട്ടുണ്ട്. ആ നേരത്തിൽ നമുക്ക് തൈര് ഒഴിക്കണം. തൈര് 3 ടേബിൾ സ്പൂണുകളോളം തൈര് ഒഴിക്കണം. പിന്നെ നമ്മളിതാണ് അരിമാവുണ്ടല്ലോ, അരിമാവ് അതുപോലെ 2 കപ്പുകളോളം ഇടണം. പിന്നെ ഈ കോൺഫ്ലവർ മാവ്. കോൺഫ്ലവർ മാവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര അരിമാവിട്ടോ അതിൻ്റെ പകുതി ഇടാൻ പാടുള്ളൂ. ഒരു ക്രിസ്പി ആയിട്ട് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് അരിമാവും കോൺഫ്ലവർ മാവും കിടന്ന്. നമ്മൾ ലെമൺ എടുത്ത് വെച്ചിട്ടോ. ലെമൺ ഒഴിക്കണം നമ്മുടെ ഇത് ചിക്കൻ്റെ ടേസ്റ്റ്, ആ ചിക്കൻ്റെ ആ സ്മെല്ല് പോകാൻ വേണ്ടിയും ലെമൻ്റെ കുറുകൊക്കെ എടുത്ത് കളയുക. 1 ടേബിൾ സ്പൂൺ അളവിൻ്റെ ലെമൺ മാത്രം ഒഴിച്ചാൽ മതി. അവൾ ചെറിയ ലെമൺ എടുത്തിരിക്കുക, അതുകൊണ്ടാണ് മൊത്തം എടുത്തത്. പിന്നെ നമ്മൾ ഇഞ്ചി പൂണ്ട് പേസ്റ്റ് ഉണ്ടായി. ഇഞ്ചി പൂണ്ട് പേസ്റ്റ് 1 സ്പൂൺ അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. അതിനകത്ത് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൈ കൊണ്ടെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മാഗ്നേറ്റ് ചെയ്ത് തന്നെ ഇതൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ചെറുതായിട്ട് ഉപ്പ് ആഡ് ചെയ്യാം ടേസ്റ്റിന് വേണ്ടി. കുറച്ചൊന്ന് മിക്സ് ചെയ്യാം, ഉപ്പൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. നിങ്ങൾക്ക് തന്നെ അങ്ങനെ എടുത്ത് ചെയ്യാം ഇൻസ്റ്റൻ്റ് ആയിട്ട്. ഞാൻ വന്നിട്ട് 1 മണിക്കൂർ ഈ നമ്മൾ ചെയ്തിട്ട് മസാല ഒക്കെ ഇറച്ചി വന്ന് കുത്തി പിടിക്കാൻ വേണ്ടി 1 മണിക്കൂർ അത് വേണ്ടി
ഫ്രിഡ്ജിനകത്ത് വെക്കാം, ഇല്ലെങ്കിൽ ഇപ്പോൾ വന്ന ഒരു ബേസിനകത്ത് തന്നെ വെക്കാൻ പോകുന്നത്. ബേസിനകത്ത് വെച്ചിട്ട് അതിനകത്ത് സൈഡിലൊക്കെ ഐസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാൻ പോകാം. അപ്പം നല്ല കൂളിങ് എഫക്റ്റ് ആയിരിക്കും. നമ്മൾ ഗ്രൗണ്ട് സൂപ്പറായിട്ടാണ് വരുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ഇച്ചിരി മസാല ഒക്കെ കയറി പിടിക്കുന്നത് ആ സമയത്ത് നമ്മൾ ഈ അടുപ്പൊക്കെ സെറ്റ് ചെയ്യാം. അടുപ്പ് ഇച്ചിരി കത്തിക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മുടെ 1 മണിക്കൂറായിട്ടുണ്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് മസാല സെറ്റ് ആയിട്ടുണ്ട് കണ്ടുവരികയല്ലോ. ഈ സമയം നമ്മൾ എന്താ വെച്ചാൽ അടുപ്പ് ഇച്ചിരി കത്തട്ടെ. നമ്മൾ മുട്ടയെ പൊഴിച്ചു കൂടി പൊട്ടിക്കാം. മുട്ട എന്നാ വെച്ചാൽ നമ്മൾ ഈ ഓട്സ് ഇതിനകത്ത് മുക്കത്തില്ല ക്രിസ്പിനെസ് വേണ്ടി. മുട്ട ഒരു ലെയറായിട്ടാണ് ഇരിക്കുന്നത്. മുട്ട ഈ ഓട്സ് ഇതിനകത്ത് പിടിച്ച് വെക്കുക. അതുകൊണ്ടാണ് മുട്ട നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ടുണ്ട്. അടുപ്പ് റെഡിയാണ്. നമുക്ക് ആ സമയത്ത് ചിക്കൻ എടുക്കുക. ചിക്കൻ എടുത്തിട്ട് ഇതിനകത്ത് ഒന്ന് നല്ലതായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തിട്ട് നമ്മൾ ഓട്സ് ഉണ്ടല്ലോ, ഈ ഓട്സ് ആണ് നമുക്ക് ഈ ചിക്കന് ക്രിസ്പ് ഫ്ലേവറും ടെക്സ്ചറൊക്കെ കൊടുക്കുന്നത്. ഓട്സ് മുക്കി എടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ സമയത്ത് അതിന് ഡിപ്പ് കൊടുക്കുക. വീട്ടിൽ ഓട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കോൺഫ്ലേക്സ് യൂസ് ചെയ്യാം. പക്ഷെ അതിന് അത്ര ടേസ്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. ഓട്സ് ആണ് ബെറ്റർ. അതുകൊണ്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ട് പൊരിച്ചെടുക്കുവാണ്. ഒരു ഗോൾഡീസ് ബ്രൗൺ കളറായപ്പോൾ നമുക്ക് എടുക്കാം. ഒരു സൈഡ് ഗോൾഡീസ് ബ്രൗൺ നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ് അടുത്ത സൈഡിന് വേണ്ടി. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കളറൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഈ സമയം നമുക്ക് എടുക്കണം, എണ്ണയൊക്കെ നന്നായിട്ട് തട്ടിയിട്ടെടുക്കണം. ഫ്രണ്ട്സ്, കണ്ടല്ലോ സൂപ്പറായിട്ട് പൊറിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഒരു ഡെക്കറേഷൻ ആയിട്ട് നമുക്ക് ഈ ഒരു ബൗളിലിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ റെഡി ആയിരിക്കുന്നു. ഞാൻ സൈഡിൽ സോസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് KFC ചിക്കൻ. അത് അടിപൊളിയായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യുക. ഈസി, സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.